നമ്മുടെ കർത്താവും ദൈവമായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കളെയും അറിയിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവങ്ങൾ സുവിശേഷങ്ങൾ എഴുതിയിരിക്കുന്നതിൽ മത്തായി സുവിശേഷത്തിലും മർക്കോസ് സുവിശേഷത്തിലും യോഹന്നാന്റെ സുവിശേഷത്തിലും എഴുതാത്ത ഒരു കാര്യം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എടുത്തു പറയുന്നുണ്ട്. അത് യേശുക്രിസ്തു ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിക്കാനായി കടന്നു വന്നപ്പോൾ കർത്താവിന്റെ ശരീരത്തിലുണ്ടായ ഒരു പ്രതിഭാസമാണ് എടുത്തു പറയുന്നത്. എന്തുകൊണ്ട് ലൂക്കോസ് അത് എടുത്തു പറഞ്ഞെന്ന് ചിന്തിച്ചാൽ, ലൂക്കോസ് ഒരു വൈദ്യനാണ്, അക്കാലത്ത് ഒരു ഡോക്ടറാണ്. അപ്പോൾ ഒരു വൈദ്യനായ ലൂക്കോസിന് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ ഒരു പ്രതിഭാസം കർത്താവിന്റെ ശരീരത്തിൽ ഉണ്ടായി. ആ വിഷയമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ വരേണ്ട മാറ്റങ്ങൾ, ദൈവം കേൾക്കുന്ന പ്രാർത്ഥന, ദൈവത്തിന്റെ സന്നിധിയിൽ എത്തുന്ന പ്രാർത്ഥന, അല്ലെങ്കിൽ ദൈവം കേൾക്കുന്ന പ്രാർത്ഥന എപ്രകാരമുള്ളതായിരിക്കണം, എപ്രകാരമുള്ളതാണ് എന്ന കാര്യമാണ് അതിനോട് ചേർത്ത് ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നത്. ഒരു ചെറിയ ലഘു സന്ദേശമാണ്. നിങ്ങൾ തീർച്ചയായും ഇത് മുഴുവൻ കേൾക്കുക. വിശ്വാസികളായ നിങ്ങൾക്ക് തീർച്ചയായും അത് പ്രയോജനം ചെയ്യും. പ്രാർത്ഥിക്കുന്നവർക്ക് ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിൽ 43 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ 42-ാം വാക്യത്തിൽ കർത്താവ് പോയി പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ പ്രാർത്ഥന വചനങ്ങൾ കാണാൻ സാധിക്കുന്നു. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യം, അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. ശ്രദ്ധിക്കണം, ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷനായി. ഇത് പ്രാർത്ഥനയുടെ ആദ്യ സ്റ്റേജാണ്. ഇനി നാം തുടർന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ച് വായിച്ചാൽ ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോര തുള്ളി പോലെയായി. ഈ ഒരു സംഭവം മറ്റു സുവിശേഷങ്ങൾ എഴുതിയിട്ടില്ല. യേശുക്രിസ്തുവിന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന ചോരത്തുള്ളി, വലിയ ചോരത്തുള്ളി പോലെയായി എന്ന് എഴുതിയിരിക്കുന്നു. രണ്ട് രീതിയിലാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, കർത്താവ് പ്രാണവേദനയിലായി അതിശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് വലിയ അളവിൽ, സാധാരണ സംഭവിക്കുന്നതിനേക്കാളും അബ്നോർമലായിട്ട് പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങി. ശ്രദ്ധിക്കണം, അതൊരു രാത്രി സമയമാണ്, ഒരു തോട്ടമാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു എ സി റൂമിലിരിക്കുന്ന അനുഭവമായിരിക്കും, ചൂടുള്ള ഒരു സ്ഥലമല്ല. അവിടെ കർത്താവിന്റെ ശരീരത്തിൽ നിന്ന് ശക്തമായി വിയർപ്പ് തുള്ളികൾ ചോരത്തുള്ളി പോലെ വലുപ്പത്തിൽ വീണുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ രണ്ടാമത്തെ ഭാഗം അതാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. അതൊരു അതിന്റെ ആ ഒരു പ്രതിഭാസത്തിന്റെ മെഡിക്കൽ ടേം എന്ന് പറയുന്നത്, ഞാൻ ഇന്റർനെറ്റിൽ മറ്റും നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് ഹെമാറ്റിറ്റോസിസ് എന്നൊരു മെഡിക്കൽ പദമാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ സ്വീറ്റ് ഗ്ലാൻസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ബ്ലഡ് കാപ്പിലറീസ് അത് പൊട്ടിയിട്ട് വേർപ്പിനോടൊപ്പം തന്നെ ചോരത്തുള്ളികളും, അല്ലെങ്കിൽ ചോര വേർപ്പിനോട് കലർന്ന് പുറത്തേക്ക് വരുന്ന അനുഭവം, അത് ഏറ്റവും അധികം സ്ട്രെസ്സോടുകൂടി വളരെയധികം എന്താ പറയണ്ടേ, വളരെ ടെൻഷൻ അടിക്കുമ്പോൾ, അതൊരു എക്സ്ട്രീമായിട്ടുള്ള വളരെ റെയർ കേസാണത്. അപ്പോൾ മാത്രമേ അങ്ങ് അത്ര ഒരു എക്സ്ട്രീം കണ്ടീഷനിൽ മാത്രമേ ആ സംഭവം ഉണ്ടാവത്തുള്ളൂ. അത്ര ദുഃഖത്തിലായിരിക്കുമ്പോൾ, അത്ര സ്ട്രെസ് അനുഭവിക്കുമ്പോൾ, ടെൻഷൻ അനുഭവിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? അവൻ പ്രാണവേദനയിലായി. പിന്നെ എപ്പോഴാ? ദൂതൻ ശക്തിപ്പെടുത്തിയതിന് ശേഷം. എന്ന് വെച്ചാൽ ദൂതൻ അവനെ ശക്തിപ്പെടുത്തിയെങ്കിലും അതിനെ കവിയുന്ന തരത്തിൽ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. എന്തുകൊണ്ടായിരിക്കും യേശുക്രിസ്തുവിന് ഈ ഒരു പ്രതിഭാസം ഉണ്ടായത്?
ദൂതൻ ശക്തിപ്പെടുത്തിയതിന് ശേഷമാണ്. ചില ചിന്തിക്കേണ്ടത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ദൂതൻ ശക്തിപ്പെടുത്തിയത്, അതിനുശേഷമാണ് യേശുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നത് എന്നാണ്. അങ്ങനെയല്ല, യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനയുടെ ആദ്യ സ്റ്റേജിൽ തന്നെ ദൂതനം അത് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നെയാണ് അത് സംഭവിക്കുന്നത്, പ്രാണവേദനയായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ. ഇത് ആത്മീകമായി നമ്മൾ ഇതിനെ വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, യേശുക്രിസ്തുവിന്റെ പ്രാണവേദന എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് കാൽവരി ക്രൂശിൽ ക്രൂശിക്കപ്പെട്ടപ്പോൾ വെറും ശാരീരിക വേദന മാത്രമല്ല അനുഭവിച്ചത്. യേശുക്രിസ്തുവിനെ അറിയാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്. താൻ ദൈവമാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് തനിക്ക് നന്നായിട്ട് അറിയാം. തന്റെ ശിഷ്യൻ തള്ളിപ്പറയുന്നു, അനേകർ പുരോഹിതന്മാര് പീലാത്തോസ് ഹെരോദാവ് ഒക്കെ വിസ്തരിക്കുന്നു, പടയാളികൾ ഇതിനെ തന്നെ ഉപദ്രവിക്കുമെന്നറിയാം, ചാട്ടവാറുകൾ കൊണ്ട് അടിക്കുമെന്നറിയാം, ഏറ്റവും ഒടുവിൽ ക്രൂശിക്കുമെന്നും അറിയാം. അപ്പോൾ തന്നെ കർത്താവ് സകല മാനവ കുലത്തിന്റെ പാപം ഏറ്റെടുത്തുകൊണ്ടാണ് തൻ കുശിലോട് കടന്നു പോകും എന്നും കർത്താവിനറിയാം. അപ്പൊ അതറിയണമെങ്കിൽ അതിന്റെ പിന്നിലുള്ള ആത്മീയ അർത്ഥം അറിയണമെങ്കിൽ നമ്മൾ പഴയ നിയമ ലേവ്യ യാഗങ്ങളിലേക്ക് വരണം. ഒരു വ്യക്തി യാഗം കഴിക്കാനായിട്ട് ഒരു ആടിനെയോ കാളയോ, ആടിനെയാണ് പ്രധാനമായിട്ടും കൊണ്ടുവരുന്നത്, കാളയെ കൊണ്ടുവരുന്ന അവസരമുണ്ട്, കുറുപ്രാവിനെ കൊണ്ടുവരുന്ന അവസരമുണ്ട്. ഒരാടിനെ ഒക്കെ ഇപ്പോൾ എടുക്കാം, ഒരാടിനെ കൊണ്ടുവന്നാൽ ആ വ്യക്തി ആ ആടിന്റെ തലമേൽ കൈവച്ച് തന്റെ പാപങ്ങൾ ആടിന്റെ മേൽ ഭരമേൽപ്പിച്ച് തന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി ആടിനെ യാഗം കഴിക്കുന്നു. യേശുക്രിസ്തു എന്റെയും ഈ വചനം ശ്രദ്ധിക്കുന്ന നിങ്ങളുടെയും നിങ്ങൾക്ക് നമുക്ക് മുമ്പുള്ള മാനവകുലത്തിന്റെയും നമുക്ക് ശേഷം വരാനിരിക്കുന്ന മനുഷ്യജാതിയുടെയും മനുഷ്യരുടെയും സകലരുടെയും പാപങ്ങൾ ഏറ്റെടുത്തു. ഒരു വ്യക്തിയുടെ പാപമല്ല, മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപവും ഏറ്റെടുത്തു. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? കർത്താവ് പാപിയായിട്ട് മാറുകയാണ്, കർത്താവ് പാപം ഏറ്റെടുത്ത വ്യക്തിയായിട്ട് മാറുകയാണ്. പാപം ഏറ്റെടുത്ത വ്യക്തി എന്ന് പറയുമ്പോൾ അതിന്റെ ആ ഡെപ്ത് മനസ്സിലാവണമെങ്കിൽ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് വെച്ചാൽ, പിതാവായ ദൈവം കൈവിടത്തക്ക വിധത്തിൽ ഒരു സമയത്തേക്കെങ്കിലും പിതാവായ ദൈവം കൈവിടത്തക്ക വിധത്തിൽ കർത്താവ് പാപങ്ങൾ ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ യാഗമായിട്ട് മാറുന്നു. അപ്പോൾ യേശുക്രിസ്തു അനുഭവിച്ചത് ശാരീരിക വേദന മാത്രമല്ല, പിതാവിനുള്ള ആ ഒരു വേർപെടൽ, ഒരു സ്പിരിച്വൽ പെയിനും കൂടെ കർത്താവ് അനുഭവിച്ചു. ശ്രദ്ധിക്കൂടെ എന്താ എഴുതിയിരിക്കുന്നത്? ശരീരവേദന, പ്രാണവേദനയിലായി, പ്രാണവേദനയിലായി. ഇതാണ് ഇതിന്റെ വ്യത്യാസം. ഇത് രണ്ടും കർത്താവ് അനുഭവിച്ചു. കാൽവരി ക്രൂശിൽ ഗെത്സെമനിൽ പ്രാണവേദന അനുഭവിച്ചു, തുടർന്ന് പ്രാണവേദനയ്ക്കൊപ്പം തന്നെ ശാരീരിക വേദനയും കർത്താവ് അനുഭവിച്ചു. അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ വേർപ്പിനോടൊപ്പം രക്തവും വരുന്ന രീതിയിലുള്ള പ്രതിഭാസം കർത്താവിന്റെ ശരീരത്തിലുണ്ടായി. വളരെ എക്സ്ട്രീം കേസിൽ മാത്രമേ അങ്ങനെ സംഭവിക്കത്തുള്ളൂ. അത്രയധികം ദുഃഖത്തിലായിരിക്കുമ്പോൾ, ആംഗ്വിഷിലായിരിക്കുമ്പോൾ മാത്രമേ അത് സംഭവിക്കത്തുള്ളൂ. ഇനി അതിശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ പറയാമെന്ന പ്രധാനപ്പെട്ട വിഷയം ഒന്ന്, കർത്താവിന്റെ ഈ പ്രാർത്ഥനയുടെ കാര്യമാണ്. പ്രാർത്ഥനയിലുള്ള ശ്രദ്ധ എതിരിക്ക് ശ്രദ്ധിക്കുക, അതിശ്രദ്ധ. അപ്പോൾ സാദാ പ്രാർത്ഥനയുമുണ്ട്, ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയുമുണ്ട്, അതിശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയുമുണ്ട്. ഒരുപക്ഷെ നമുക്കാർക്കും യേശുക്രിസ്തു ചെയ്തതുപോലെ, യേശുക്രിസ്തു പ്രാർത്ഥിച്ചതുപോലെ അതിശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്. ഈ യേശുക്രിസ്തുവിന്റെ ഈ അനുഭവവുമായി നമ്മുടെ ആത്മീയ അനുഭവമായിട്ട് ഒന്ന് കൂട്ടിമുട്ടിക്കുക. അതാണ് ഞാൻ ഈ സന്ദേശത്തിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യാക്കോബിന്റെ ലേഖനത്തോട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു വാക്യം കാണാൻ സാധിക്കുന്നുണ്ട്. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായത്തിൽ 16-ാം വാക്യം, എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്
ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. നീതിമാന്റെ പ്രാർത്ഥന ഫലിക്കുന്നു എന്നല്ല, ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. എന്തുകൊണ്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല? ഒരുപക്ഷെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന, എന്റെ പ്രാർത്ഥന കേൾക്കാത്തത് നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു ലെവലിലോട്ട് നമ്മുടെ പ്രാർത്ഥന ഉയരുന്നില്ലായിരിക്കും. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഫലിക്കുന്നു എന്നല്ല, വളരെ ഫലിക്കുന്നു. ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന, യേശുക്രിസ്തു അതിശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. നമ്മൾ യേശു റൂമിൽ ഇരുന്നാൽ പോലും നമ്മളൊരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ ആ ACM ആ ഒരു എയർ കണ്ടീഷനിങ് എഫക്റ്റിനെ മറികടക്കുന്ന രീതിയിൽ നമ്മൾ ബോഡി വേർക്കാറുണ്ട്, നമ്മുടെ ശരീരം വേർക്കാറുണ്ട്. അപ്പോൾ കർത്താവിന്റെ ഈ അനുഭവമായിട്ട് നമ്മൾ ചേർത്ത് ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധയോടുകൂടിയ ഉള്ള പ്രാർത്ഥനയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. കർത്താവ് ഗെത്സെമന തോട്ടത്തിൽ രാത്രിയിലാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു എയർ കണ്ടീഷൻ ചെയ്ത റൂമിനെക്കാളും നല്ലൊരു തണുപ്പ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രകൃതിയുടെ തണുപ്പ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിട്ടും കർത്താവിന്റെ വേർപ്പ് വലിയ ചോരത്തുള്ളി പോലെയായി, അത്രമാത്രം അളവിൽ വേർപ്പ് പുറത്തോട്ട് വന്നു. അതിനോടൊപ്പം രക്തത്തിന്റെ അംശവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വൈദ്യനായ ലൂക്കോസ് എഴുതി വെച്ചത് വലിയ ചോരത്തുള്ളി പോലെയായിരുന്നു എഴുതി വെച്ചത്. മറ്റ് സുവിശേഷകർ അത് എഴുതിയിട്ടില്ല. അവർ വൈദ്യരല്ലായിരുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ച വിഷയം, നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ കൊണ്ടുവരേണ്ട ശ്രദ്ധ, നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉയരേണ്ട ഒരു തലമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ വിഷയങ്ങൾക്ക് ഒരു മറുപടി കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയൊന്ന് പുനഃപരിശോധിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ കർത്താവ് കാണിച്ച മാതൃക പ്രകാരം, അപ്പോസ്തലന്മാർ കാണിച്ച മാതൃക പ്രകാരമുള്ള ഒരു പ്രാർത്ഥനയാണ്. അത്ര മാത്രം ഒരു തീവ്രത നമ്മുടെ പ്രാർത്ഥനയിൽ വെളിപ്പെടുന്നുണ്ടോ, അതോ ഒരു ചടങ്ങ് പോലെ, ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു ക്രമം പോലെ മാത്രമുള്ള പ്രാർത്ഥനയായിട്ട് നമ്മുടെ പ്രാർത്ഥന മാറുന്നുണ്ടോ? ഇത് നമ്മൾ ചിന്തിക്കണം. നീതിമാന്റെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയാണ് വളരെ ഫലിക്കുന്നത്. പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ ഒന്ന്, നാം നീതിമാന്മാരായിരിക്കണം. നാം നീതിമാനായി തീർന്നത് നമ്മുടെ നീതി പ്രവർത്തികൾ കൊണ്ടല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ കാൽവറി ബലി കൊണ്ടാണ്. ആ കർത്താവായ യേശുവിൽ വിശ്വസിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും ദൈനംദിന ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥനയാണെങ്കിൽ അത് ദൈവം കേൾക്കും. അലംഭാവത്തോടു കൂടിയ പ്രാർത്ഥനയോ അതിൻ്റെ ഒരു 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 ആചാരം പോലെ നടത്തുന്ന പ്രാർത്ഥനയാണ്, അതുകൊണ്ട് ഫലമില്ല. എത്ര മണിക്കൂർ പ്രാർത്ഥിച്ചു എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ പ്രാർത്ഥനയിൽ വെളിപ്പെടുന്ന തീവ്രത, പ്രാർത്ഥനയിൽ വെളിപ്പെടുന്ന ശ്രദ്ധ, ഇതിനാണ് പ്രാധാന്യം. കർത്താവ് മലമേൽ കയറി പ്രാർത്ഥിച്ച കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ അനേക അനുഭവങ്ങൾ അപ്പോസ്തലന്മാരുടെ പ്രാർത്ഥന നമുക്ക് കാണാൻ, പൗലോസിന്റെ പ്രാർത്ഥന കാണാൻ സാധിക്കുന്നു. ഇവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ എന്റെ സന്ദേശം ഒന്ന് ചുരുക്കാനായിട്ട് താല്പര്യപ്പെടുക. യേശുക്രിസ്തു ശരീരത്തിൽ അനുഭവിച്ച, യേശുക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ ശരീരത്തിൽ അനുഭവിച്ച ആ ഒരു അനുഭവം, അത്ര അതിശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും യാക്കോബ് പറയുന്ന പ്രകാരം, യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്ന പ്രകാരം ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന നമ്മളിൽ നിന്ന് വെളിപ്പെടണം. അതാണ് ദൈവത്തിന്റെ മറുപടിയിലേക്ക് വഴി തെളിക്കുന്ന പ്രാർത്ഥന എന്നൊക്കെ പറയാൻ സാധിക്കും. അതിന് അധികം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അതോടൊപ്പം എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ ബൈബിൾ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. ഞാൻ ആ വിഷയം വളരെ വിശദമായ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇന്നും എന്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ കർത്താവ് കാണിക്കുന്നൊരു മാതൃക
യേശുക്രിസ്തു യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് താൻ ദൈവമായതുകൊണ്ട്. അപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞ കാര്യം പിതാവിനോട് യേശുവിന്റെ നാമത്തിൽ, എന്നുവെച്ചാൽ നമ്മുടെ പ്രാർത്ഥന പിതാവായ ദൈവത്തോടായിരിക്കണം. ആ പ്രാർത്ഥി ഓരോ വിഷയവും പ്രാർത്ഥിച്ച് അത് ഏൽപ്പിക്കുന്നത് യേശുവിന്റെ നാമത്തിലായിരിക്കണം. പലപ്പോഴും എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് നാം അറിയുന്നില്ല. അറിയാത്തത് കൊണ്ട് അവിടെ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതാണ് വചനം പറയുന്നത്, ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നൽകുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കണം എങ്ങനെ നമ്മൾ അറിയുന്നില്ല. നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷകൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്രകാരമാണോ ദൈവം ആഗ്രഹിക്കുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന നമുക്ക് വേണ്ടി നമ്മിൽ നിന്ന് അന്യഭാഷ വാക്കുകളിൽ കൂടി ദൈവത്തിന് എത്തുകയാണ്. അതാണ് സാധാരണ ബുദ്ധി കൊണ്ടുള്ള പ്രാർത്ഥനയും അന്യഭാഷയിലുള്ള പ്രാർത്ഥന തമ്മിൽ വ്യത്യാസം, ആത്മാവുള്ള പ്രാർത്ഥന തമ്മിൽ വ്യത്യാസം. അത് അതിനതിൻ്റെ പ്രാധാന്യവും ശക്തിയുമുണ്ട്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥന എപ്രകാരമാണ്? നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താം. ദൈവസന്നിധിയിൽ വിലമതിക്കപ്പെടുന്ന പ്രാർത്ഥനയാണോ നമ്മളിൽ നിന്ന് വെളിപ്പെടുന്നത്? ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥനയാണോ നമ്മളിൽ നിന്ന് വെളിപ്പെടുന്നത്? നമുക്ക് കർത്താവിനെ മാതൃകയാക്കാം. നമ്മുടെ പ്രാർത്ഥന ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ളതായിത്തീരട്ടെ. അതിന് ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങൾ ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.